ആലുവയ്ക്കടുത്ത കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ തുമ്പിച്ചാൽ തടാകത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. 4 മൈൽ വ്യവസായ മേഖലയിൽ നിന്നുള്ള മാലിന്യം ഒഴുകിയെത്തിയാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്ന് ആക്ഷേപമുണ്ട്. ആലുവ കീഴ്മാട് പഞ്ചായത്തിലെ 10 ഏക്കറോളം വരുന്ന തടാകത്തിലാണ് ഒരാഴ്ചയായി മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. നിരവധി മത്സ്യങ്ങൾ ദിവസവും ശ്വാസം കിട്ടാതെ പിടയുന്നത് കാണാമെന്ന് സമീപവാസികൾ പറയുന്നു. ആളുകള് പ്രഭാത സവാരിക്ക് നടന്ന് തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ഇതിലേക്ക് നോക്കുമ്പോഴാണ് കാണുന്നത്. ഇങ്ങനെ മീനുകളൊക്കെ തന്നെ ഈ സൈഡിൽ വന്നിട്ട് ശ്വാസം കിട്ടാതെ ഇങ്ങനെ കുത്തിമറയുന്ന വിധത്തിലുള്ള കാഴ്ച കാണുന്നത് പിന്നീടാണ് ആളുകളൊക്കെ വിളിച്ചറിയിച്ചത്. അപ്പൊ നമ്മൾ രാവിലെ ഞാനിവിടെ വരുമ്പോ തന്നെ കാണുന്നത് ഈ പറഞ്ഞുകൊണ്ട് നമ്മള് ഈ കടലിലെ ചാകരയൊക്കെ ഇങ്ങനെ പൊങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മലയിൽ കൂടെ അതുപോലെ ഇങ്ങനെ ഈ മീനുകളൊക്കെ ഒരു സൈഡിൽ പൊങ്ങുന്നു, പിന്നീട് കുറെയൊക്കെ ചത്ത് കിടക്കുന്ന ഇങ്ങനെ ഒരു അവസ്ഥയാണ്. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ഇവിടെ രാവിലെ നോക്കുമ്പോൾ കാണുന്നത്. 4 മൈൽ വ്യവസായ മേഖലയിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നതാണ് മത്സ്യങ്ങൾ ചാവാൻ കാരണമെന്ന് ആക്ഷേപമുണ്ട്. 2006 ഇത്തരത്തിൽ സംഭവം ഉണ്ടാവുകയും ഓംബുഡ്സ്മാൻ ഇടപെടുകയും ചെയ്തതാണ്. ഉൾനാടൻ ജലഗതാഗത വകുപ്പും ജില്ലാ ടൂറിസം പ്രമോഷൻ കൌൺസിലും ചേർന്ന് തുമ്പിച്ചാൽ തടാകം വിനോദസഞ്ചാര കേന്ദ്രമാക്കിയിരുന്നു. ഓപ്പറേഷൻ മാഹിനി പദ്ധതിയിൽ അടുത്തിടെ തടാകം ശുദ്ധീകരിച്ചതുമാണ്. ജനം, കൊച്ചി.